ഹായ് കൂട്ടുകാരെ, നമസ്കാരം. TDC ഒരുക്കുന്ന മുത്തും പവിഴും തേടി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കരൂർക്കാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ പുഴഞ്ചാലിൽ വാസു രാധ ദമ്പതികളുടെ 3 മക്കളിൽ ഇളയ മകനെ അപ്പു എന്ന് ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ദിലീപിനെ കുറിച്ചാണ്. സ്വന്തം പിതാവിൻ്റെ പാത പിന്തുടർന്ന് കൃഷിയിലേക്ക് തിരിഞ്ഞ വിദ്യാസമ്പന്നനായ ആ ചെറുപ്പക്കാരൻ്റെ കഥയാണ്. പ്രകൃതി സുന്ദരമായ കലൂർക്കാട് കോട്ടക്കവല എന്ന പ്രദേശത്താണ് ദിലീപിൻ്റെ വീട്. വിദ്യാസമ്പന്നനായ ദിലീപ് പുലർച്ചെ തന്നെ റബ്ബർ വെട്ടിലൂടെ തന്നെ തൻ്റെ ജോലി ആരംഭിക്കുന്നു. കന്നുകാലി, ആട് എന്നിവയെ വളർത്തുന്നതിൽ ഏറെ സ്നേഹിക്കുന്ന ദിലീപ് അവയ്ക്കായി സമയം കണ്ടെത്തുന്നു. ഇന്നത്തെ തലമുറ ഇഷ്ടപ്പെടാത്ത നെൽകൃഷി, മഞ്ഞൾ കൃഷി, തെങ്ങുകയറ്റം ഏറെ സ്നേഹത്തോടെ ചെയ്യുകയാണ് ബിരുദധാരിയായ ദിലീപ് മരത്തിൻ്റെ ചവറിറക്കുന്നതിലും കാട് വെട്ടുന്നതിലും ഏറെ താല്പര്യം കാട്ടുന്നു 30 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ചെറുപ്പക്കാരൻ. പരിഹാസ രൂപേണ പലരും നോക്കുമ്പോഴും അതൊന്നും ഒട്ടും കൂസാക്കാതെ മണ്ണിനെ സ്നേഹിച്ചാൽ മണ്ണ് പൊന്നു തരും എന്ന പിതാവിൻ്റെ വാക്കിൽ ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ് അപ്പു എന്ന ഓമന പേര് അറിയപ്പെടുന്ന ദിലീപ്. കൃഷി ഓഫീസിൽ നിന്ന് നമുക്ക് വിത്തോ വളോ സബ്സിഡിയോ മറ്റു കാര്യങ്ങളോ കിട്ടാറുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഇത്രയും കൊല്ലമായിട്ട് കൃഷി ഓഫീസിൽ നിന്ന് ഒരു നമുക്കൊരു ധനസഹായമോ കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് അനുവദിക്കുന്നില്ല. അതിനാ മെയിൻ കേസ് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ പറഞ്ഞാൽ എന്നാന്ന് വെച്ചാൽ അവരെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല. നമ്മൾ മൊത്തം നമ്മൾ കണ്ടം കൃഷി ചെയ്ത് അവർ ഒഴിയും, കരടച്ചരയിച്ചത് അവർക്കാണ് മേടിച്ചോണ്ടാകും. നിലവിൽ അവിടെ കൃഷി ചെയ്യണമല്ല അവർ ആനുകൂല്യം തുടങ്ങണേ. ഒരു കൃഷി ഇല്ലാത്തവർക്കാണ് ആനുകൂല്യങ്ങൾ തുടങ്ങണത്. ഇത് താഴെക്കിടയിലുള്ള ആൾക്കാർ കൃഷി ചെയ്യേണ്ടതെന്നോ ഇവരൊന്നും അന്വേഷിക്കില്ല. നമ്മൾ ഈ പാട്ടത്തിനെടുത്തും അല്ലാണ്ടൊക്കെയാണ് അവരെ കൃഷിയും കാര്യങ്ങളും ചെയ്യണത്. ഇവിടെ ഇതുവരെയായിട്ടൊരു സഹായം നമുക്ക് കിട്ടില്ല. പിന്നെ അവിടെ എന്ത് വിത്ത് വന്നാലും ആരും അറിയണമില്ല. അത്യാവശ്യം അവരെ ചുറ്റിപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് നമ്മുടെ കൃഷി കളറുകാട് കൃഷി ഓഫീസിൽ നിന്ന് സാധനം കിട്ടുള്ളൂ. 75 രൂപയുടെ തൈകളാണ് ഈ നിൽക്കുന്ന തെങ്ങെല്ലാം. ആ തൈകൾ വന്നു കഴിഞ്ഞാൽ തന്നെ അവരാരോടും പറയില്ല, നമ്മുടെ ചൊട്ട കിട്ടും, നല്ല തെങ്ങ് തൈയാണ്. നമ്മുടെ ആൾക്കാർ, പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു വിത്തോ ഒരു കാര്യങ്ങളോ അവിടുന്ന് നിലവിൽ കൊടുക്കുന്നില്ല. ആ സാധനം കൊടുക്കുന്നതെന്ന് വെച്ചാൽ 75 രൂപ ഉള്ളൊരു തൈക്ക്, ഒരു തെങ്ങ് തൈക്ക്. ആ തെങ്ങ് തൈ അവിടെ വരുമ്പോഴത്തേന് അത്യാവശ്യം പൈസ ഉള്ളവർക്ക് മാത്രമാണ് കൃഷിഭവൻ. നമ്മുടെ കള്ളുകാട് കൃഷിഭവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, അത്യാവശ്യം പൈസ ഉള്ളവർക്ക് മാത്രമാണ് കൃഷിഭവനിൽ നിന്ന് സാധനങ്ങൾ കൊടുത്തുള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിയെപ്പറ്റി ചോദിക്കുകയോ പറയുകയോ എന്തെങ്കിലും ഡെലിവറി ചെയ്തോ? ഒരു കൊല്ലം പോയി വിഷയം ഉണ്ടാക്കി തമ്മിത്തണം ഉണ്ടാക്കിയ കാരണം ഇത്രയും തെങ്ങ് തൈ എനിക്ക് കിട്ടിയത്. 10 തെങ്ങ് തൈ കിട്ടി 75 രൂപ വില. അതിൽ 10 തെങ്ങും തൈ, അത് അവരാ അവിടെ ഒരു ഗോഡൗൺ ഉണ്ട് അവർക്ക്, ആ കൊണ്ടുവന്നിറക്കും മാത്രമേ ഫ്രണ്ടിലുള്ളൂ. ആ ഫ്രണ്ട് വശത്ത് എല്ലാവർക്കും കാണാം, ചേടയും കള്ളുകടുള്ള ആളല്ലേ, നിങ്ങളെല്ലാവരും കള്ളുകടുള്ള അവിടെ നിങ്ങൾക്ക് ആർക്കും എന്തെങ്കിലും തൈ കിട്ടി, അല്ലെങ്കിൽ അവിടെ കൃഷി ഓഫീസിൽ എന്തെങ്കിലും വന്നെ നിങ്ങൾ ആരും കണ്ടോ, ആ സാധനങ്ങൾ വന്ന് അവിടെ ഇറക്കണം കാണാം. പിറ്റേ ദിവസം ഒരു സാധനമല്ല, നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ സാധനം തീർന്നതാണ് നമ്മുടെ കൃഷി ഓഫീസിൽ എന്ന് പറഞ്ഞത്. ഒരു വിത്തോ കാര്യങ്ങളെല്ലാം നല്ല വിത്ത്, അത് കഴിഞ്ഞിട്ട് കുറേ ചീഞ്ഞ വിത്ത് മാത്രം കൂട്ടിയിടും, അത് എടുത്തുകൊണ്ട് നോക്കണേ എന്നോട്. കഴിഞ്ഞ ഈ ഇപ്പോഴത്തെ സാറല്ല, അവിടെ കഴിഞ്ഞ കൊല്ലത്തെ സാർ
അത് കൊണ്ടാക്കാൻ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ഒച്ചപ്പാടുണ്ടാക്കി അതിൻ്റെ ഉള്ളിലേക്ക് ശേഷമാണ് എനിക്ക് 75 രൂപയാണ് നല്ല തൈകൾ കിട്ടണേ. അവിടെ മാറ്റി വെച്ചേക്കുക, പുള്ളിക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണോ ഈ സംഭവം? എല്ലാം ഇവിടെ ഈ കൃഷി ഓഫീസിൽ വന്നെ എന്തോ ഒരു യന്ത്രങ്ങൾ ഇറങ്ങണേ, എന്തോ ഒരു പിള്ളേർ ഇതിലുണ്ട്, ആരും ഇവർ പഠിപ്പിക്കാനുള്ളതൊന്നുമില്ല. കർമ്മ എന്നുള്ളൊരു പദ്ധതി ഉണ്ട്, ആ പദ്ധതിയെക്കുറിച്ച് നമ്മുടെ ഇവിടുത്തുള്ള ചെറുപ്രായക്കാർക്ക് ആർക്കും ഇന്നുവരെയായിട്ട് അതിനെക്കുറിച്ച് അറിവില്ല. ആ കർമ്മയിൽ ആരെ ഉൾപ്പെടുത്തിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പാടില്ല. ഇതുവരെയായിട്ടും നമ്മൾ ചെന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നൂലാമാലകളാണ്, അതിനകത്ത് മറ്റുള്ള രാഷ്ട്രീയം പറയും, പല കാര്യങ്ങളും പറയും. കർമ്മയിൽ കൃഷി ചെയ്യുന്നവർക്കല്ലേ കർമ്മയിലൊക്കെ അതിനകത്ത് ചെയ്യുന്നത്? അല്ലാണ്ട് ചുമ്മാ ഇരിക്കുന്ന ആൾക്കാർ മൊത്തം, ഒരു പണിയും ചെയ്യില്ലാത്ത ആൾക്കാർ മൊത്തം കർമ്മ പദ്ധതി. എന്നിട്ട് ട്രാക്ടർ ഡില്ലർ അവരവരെ എല്ലാവരും സ്വന്തമായിട്ടാണ് ഓരോരുത്തർ കൊണ്ടുപോകണേ സ്വന്തം പോലെ. എന്നാൽ ആ പണിയെടുക്കുന്നവർക്ക് ആ സാധനം കൊടുക്കാൻ പാടില്ലേ കൃഷി ഓഫീസിൽ നിന്ന്? ഇത് ഒരു പണിയല്ലേ വലിയ നല്ല വെള്ളം മുണ്ട് എടുത്തു കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമാണ് അവിടെ ട്രാക്ടർ കൊടുക്കുകയുള്ളൂ, വണ്ടി ഓടിക്കാൻ പറ്റില്ല. എത്ര എത്ര ട്രില്ലർ ഉണ്ടെന്ന് പറയും നമ്മുടെ കൃഷി ഓഫീസിൽ? ടില്ലർ 3-4 അവിടെ ഇപ്പോൾ ഏതെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓ പറഞ്ഞ ഒരു ടില്ലറില്ല. ഞങ്ങളെപ്പോലെ ഈ പാവപ്പെട്ട ആൾക്കാർ കൃഷി ചെയ്യുന്നുണ്ട്, ഒരു ടില്ലർ തരാൻ പാടില്ല അവർക്ക്. നമ്മൾ ചെന്ന് ചോദിക്കുമ്പോൾ തരാൻ പാടില്ല. എന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കണ്ടം ഈ എന്തോ ഒരു പൈസ എന്ന് പറയുക, ഒരു കണ്ടം കൃഷി ചെയ്യണേന് ഒരു ഒരു 30 രൂപയുണ്ട് ഒരു 2 ഏക്കർ സ്ഥലം നമുക്ക് കൃഷി ചെയ്യണേന്. അതാണ് കൃഷി. അതായത് നമ്മുടെ കൃഷി ഓഫീസിൽ എല്ലാ സാധനങ്ങളുണ്ട്, പക്ഷേ ആർക്കും കൊടുക്കില്ല. അവർ കൊടുക്കും, അവർക്ക് ആ അത്രം ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രം അവർ കൊടുക്കുള്ളൂ. എന്തിനാണ് ഈ കൃഷി ഓഫീസ് ഇവിടെ തുറന്ന് വെച്ചാൽ ചുമ്മാ ശമ്പളം കൊടുക്കണേ? പണിക്കാർക്ക് കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ഒരു കാർഷികം എല്ലാവരും ഉണ്ട് കാർഷികത്തിൽ. കാർഷികത്തിൽ എത്ര പേരുണ്ട്? മണ്ണി പെണ്ണ എത്ര പേരുണ്ട് ആ അതിനകത്ത്? ഒരാളെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞാട്ടെ, നമ്മൾ പറയാം പണിയെടുക്കുന്നവർക്കല്ലേ കൊടുക്കണ്ടേ? ഇത് പണിയെടുക്കില്ലാത്ത ആൾക്കാർക്ക് മൊത്തം, അവരെല്ലാം കാർഷിക മേല, ബാക്കിയുള്ളവരെല്ലാം സൈഡിൽ. അതെന്നാ പരിപാടി? കൃഷി ഓഫീസിൽ നിന്നുള്ള ഒരു ഒരു സഹായവും അത് ഇനി കിട്ടുന്ന ഒരു സംഭവം നമുക്ക് കിട്ടില്ല. ഒരു പാവപ്പെട്ടവൻ ഒരു 5 സെൻറ് സ്ഥലമുള്ള ഒരു എന്തെങ്കിലും ഒന്ന് കുഴിച്ച് വയ്ക്കാൻ എന്നൊരു സംഭവം കൊടുക്കണ്ടേ? അത് കൊടുക്കില്ല. അത് അവരുടെ ഇഷ്ടക്കാർക്ക് മാത്രം കൊടുത്തുകൊണ്ടിരിക്കണതാണ് നമ്മുടെ കൃഷിഭവൻ. കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവരെ നമുക്ക് ശ്രദ്ധയിൽപ്പെടേണ്ട ഒരു കാര്യമാണ്, ഇത്രയും ചെറുപ്പക്കാർ കൃഷിരംഗത്തേക്ക് ആത്മാർത്ഥമായിട്ട് ഇറങ്ങുമ്പോൾ അവർക്ക് വേണ്ട ആനുകൂല്യം സഹായങ്ങളും. ദിലീപ് പറഞ്ഞത് ശരിയാണ്, സ്വന്തമായ സ്ഥലമില്ലാത്തവർ പാട്ടത്തിന് കൃഷിയെടുത്ത് ചെയ്യുന്നവർക്ക് മാത്രം ഒരു ആനുകൂല്യം കിട്ടില്ലാത്ത അവസ്ഥ. കൃഷിയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് നമ്മൾ നാഴിക 40 വട്ടം പറയുമ്പോഴും ഇതുപോലത്തെയുള്ള രോദനങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഉത്തരവാദിത്തപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിനൊരു പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇത് ദിലീപ് പാട്ടത്തിന് കൃഷിയാണ് നെൽപ്പാടല്ലേ, എന്താ ഇതിന് കൃഷിഭവനിൽ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം കിട്ടാറുണ്ടോ? ഈ പാട്ടത്തിന് നടത്തി ഇതിപ്പോൾ ഒരു 30-40 വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇന്ന് കൃഷിഭവനിൽ നിന്ന് നമ്മുടെ കൃഷിഭവനിൽ നിന്ന് ആരും വരൂല്ല, ഒരു പരിപാടിയില്ല, ഇനി ഒരു ആനുകൂല്യമില്ല. പിന്നെ അവരും പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ആദ്യം പറഞ്ഞത് തന്നെ ഇത് പാട്ടത്തിന് അങ്ങനെ എടുക്കണം, നമ്മൾ തിരുമേനിമാരോട് ചോദിച്ചിട്ട് കൃഷി ചെയ്യണം. കാരണം എല്ലാവർക്കും പേടിയാണ്, പണ്ടത്തെ പോലെയല്ല. പാട്ടക്കരാറ് നൽകാനൊക്കെ പണ്ടത്തിൽ പണ്ട് മറ്റേ സംഭവിക്കില്ലേ, അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും പേടിയാണ്. പക്ഷേ ഇതിന് ഒരു സഹായം നമ്മുടെ കൃഷിഭവനിൽ നിന്ന് ഒരു സഹായമില്ല. ഒന്നും ചെയ്യേണ്ട നിങ്ങൾ, അവരാ വണ്ടി നിങ്ങൾ റെഡിയാക്കി ഒന്നും കൊണ്ടുവന്ന് ഇറക്കാനുള്ളതല്ലേ? ഞങ്ങൾ കഴിഞ്ഞ പോലെ ഈ ട്രാക്ടർ ഇവിടെ കൃഷിഭവനിൽ നിന്ന് ട്രാക്ടർ കൂട്ടാൻ വന്നു. ആ ചേട്ടൻ മതിയെ ഇരുമ്പ് വീലില്ലേ, ഇരുമ്പ് വീല് ആ വീല് ഇറണം ശരിക്കും ടില്ലർ കൂട്ടണി. പുള്ളി അതിൻ്റെ ഇടക്കട പിന്നെയും ആ ടയറിൻ്റെ ഇടക്കട വീണ്ടും ഇരുമ്പ് വീല് ഇട്ടിട്ടതിനകത്ത് ഇറക്കി അന്ന് ക്രെയിം വണ്ടെന്ന് വലിച്ചേറ്റി കൊണ്ടുപോയി. ഒരു നമ്മുടെ പഞ്ചായത്ത് തന്നെ അവർക്ക് ഇഷ്ടക്കാർക്ക് മാത്രം ചെയ്യാനാണെങ്കിൽ അങ്ങനെ ഒരു കൃഷിഭവൻ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിലവിൽ സങ്കടം വരും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ കൃഷിഭവനെ കുറിച്ച് പറഞ്ഞല്ലോ, അതുപോലെ ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് എല്ലാ സംഭവവും ഉണ്ട്, പക്ഷേ ആർക്കും കൊടുക്കില്ല അവർ. അപ്പോൾ ഇത് വണ്ടി വാടകയ്ക്ക് എടുത്താണ്? ആ ഇത് വാടക, നാളെ ഇത് കൊയ്യാൻ വേണ്ടി വാടകയ്ക്ക് നമ്മൾ വണ്ടി പറഞ്ഞു വെക്കണം. അവർ വരുമ്പോൾ 5000 രൂപ, നാളെ അവർക്ക് 5000-6000 രൂപയാണ് ഒരു കൊയ്ത്തുകാരെ. ഇത്രയും കണ്ടോണ്ട് 2 ഏക്കർ സ്ഥലമുണ്ട്. ഇത് നമ്മൾ ചെയ്യിച്ച് നാളെ എടുക്കണ 5000 രൂപ. നമ്മളാരും ഇതുവരെയായിട്ടും പരാതി പറഞ്ഞിട്ടുള്ളതാണ്. പരാതി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും, കാരണം കൃഷിക്കാരന് ഇന്നൊരു പുച്ഛ, ആ പുച്ഛാണ് ഇപ്പോഴും ഉള്ളൂ, അത് തന്നെ ഉള്ളൂ. പറയുമ്പോൾ എല്ലാവരും മുണ്ടു മടക്കിയിട്ട് നല്ല ഡയലോഗ് ഇവിടെ എല്ലാവർക്കും അറിയാം. വർത്തമാനം പറയുമ്പോൾ വായും കൊണ്ട് വർത്തമാനം പറയുമ്പോൾ എല്ലാവർക്കും നല്ല വർത്തമാനമാണ്. അത് കഴിഞ്ഞിട്ട് നീങ്ങണോ കൊഞ്ഞലം കുത്തി കാണിക്കും. അതേ ആൾക്കാരാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ഈ വേദന നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ഇപ്പം ഇത്രയും പാടം, 2 ഏക്കറോളം പാടം കൃഷി ചെയ്യുമ്പോഴെല്ലാം 5000 രൂപ ഇതിന് വണ്ടി വാടക ഇനത്തിപ്പോവും. അപ്പോൾ എന്താണ് ഈ സാധാരണക്കാരൻ കൃഷി ചെയ്യുമ്പോഴുള്ള അവസ്ഥ? ഇതാണ് ഇത് നമ്മൾ സംസാരിക്കേണ്ട ഒരു കേസാണ്, ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കണ്ടം, ഒരു ഇവിടെ നമ്മുടെ ഈ ഏരിയ തന്നെ എത്ര ഏക്കർ കണ്ടം ഉണ്ടെന്നറിയാം? ഒരു കണ്ടം ചുമ്മാ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിച്ചാൽ മതി. ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് തൊട്ട് കളർക്കാട് മുകളിൽ വരെ താഴെ വരെ കണ്ടങ്ങളുണ്ട്. നെൽപ്പാടങ്ങൾ ഇവരെവിടെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു സംരക്ഷിക്കുന്നില്ല. ഒരു സംരക്ഷണ ഭിത്തി ഉണ്ടോ? മുകളിൽ കുറേ കല്ലും മണ്ണും പൊക്കി വെച്ചിട്ടുണ്ട് അന്ന് സൈഡ് കെട്ടാനെന്ന് പറഞ്ഞാൽ. വെള്ളം മൊത്തം കയറി കണ്ടത്തിന് ഇപ്പം ഇറങ്ങണ കണ്ടോ ഇത്രയും താഴ്ച.
എൻ്റെ അരപ്പൊക്കം നാം ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് ഈ രണ്ട് ഏക്കർ സ്ഥലം മാത്രമേ ഉള്ളൂ നെൽപ്പാടം നന്നായിട്ട് കിടങ്ങണെ. അല്ലാണ്ട് ആ ഒരു നെൽപ്പാടത്തിൽ ഇവർ ഒരു സംഭവം ചെയ്യുന്നില്ല നിലവിലെ. നമ്മൾ നെൽകൃഷി സംരക്ഷിക്കുക എന്ന് പറഞ്ഞ് വലിയ ഡയലോഗ് ഇട്ടിട്ട് വായും കൊണ്ട് മാത്രം ഡയലോഗ് ഇട്ടിട്ട് കാര്യമില്ല. അതെല്ലാം ഈ കണ്ടം നമ്മൾ സംരക്ഷണം, അതാണ് അയല. അങ്ങനെയാണേ കൃഷി ചെയ്യുള്ളൂ. ഇത് കണ്ടത് ചതുപ്പ് നിലം പോലെ കിടക്കുക കണ്ടം. ആകെ എന്നാ ചെയ്യും ഇതിനൊക്കെ? എന്നിട്ട് ചുമ്മാ കൃഷി ഓഫീസിൽ നിന്ന് അവിടെ തുറന്ന് വെച്ചിട്ട് വലിയ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഞങ്ങളെല്ലാം വയ്ക്കാൻ തയ്യാറാ, പക്ഷേ കണ്ടത്തിന് അതിനുള്ള സംരക്ഷണ ഭിത്തിയും സാധനങ്ങളൊക്കെ പണിതാൽ മാത്രമാണ് നമ്മൾ കണ്ടത്തിൽ എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഇത് മുകളിൽ നിന്ന് വന്ന വെള്ളം മൊത്തം, കനാലിൽ നിന്ന് വന്ന വെള്ളം മൊത്തം ഒരു കണ്ടത്തിലേക്ക് ചാടുകയാണ്. ആ കണ്ടം ഇപ്പോൾ ചതുപ്പ് നില, അതിനൊക്കെ വലിയ എന്തെങ്കിലും ചെയ്യും. നശിച്ചു പോകണം. ഫ്രണ്ടിൽ കാണുമ്പോൾ നമുക്കൊരു ഇതല്ലേ, ഇത്രയും നാളും ഞാൻ പഠിച്ചാണ് എൻ്റെ എൻ്റെ കാർന്നൊരു കാർന്നമാരായിട്ട് പറഞ്ഞ കണ്ടം അമ്മയും അച്ഛനും ആണെന്നാണ് പറഞ്ഞത്. അത് തരിശായിട്ട് കിടക്കുമ്പോഴല്ലോ നമ്മൾ മക്കളെ, മക്കളില്ലേ മക്കള്, മക്കളെ സൃഷ്ടിക്കാത്ത രീതിയാണെന്നാണ് ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ കേട്ടുകൊണ്ടിരിക്കണേ. ആ കണ്ണീര് നിങ്ങൾ കാണാണ്ട് പോരും. നമ്മളൊരു കൃഷിക്കാരനാണ്, നമുക്ക് മാത്രം കൃഷി ചെയ്യാനല്ല, എല്ലാവർക്കും കൃഷി ചെയ്യാനുള്ള ഈ രീതിയിൽ നമ്മളെ ഇത് കൃഷി വളർത്താനാണ്. അങ്ങനെ ചെയ്യണം. നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, കാരണം നമ്മളെ ഫ്രണ്ടിൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ, എൻ്റെ ചെറുപ്പം എന്ന് പറയാൻ എനിക്ക് അതിന് പ്രായം കിട്ടില്ലെങ്കിലും ഞാൻ പറയുകയാണ്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ ഫുൾ കണ്ടം കൃഷി ചെയ്തുകൊണ്ടിരുന്ന പാടങ്ങളാണ് ഇത് മൊത്തം. പക്ഷേ അത് നശിപ്പിച്ച് കളഞ്ഞു. കൃഷിഭവനിൽ കസാരയിട്ട് മുകളിലിരുന്ന് മാത്രം കാര്യമില്ല, അത് ഇറങ്ങിച്ചെല്ലണം. അല്ലാണ്ട് കാശുള്ളവൻ്റെ വീട്ടിലേക്ക് മാത്രം ഇറങ്ങി ചെല്ലില്ല, പാവപ്പെട്ടവൻ്റെ വീട്ടിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ചോദിക്കണം എന്നൊക്കെ കൃഷി ഉണ്ടെന്ന്. എന്നാലേ അവർ പറയുള്ളൂ. കൃഷി ചെയ്യണവർക്ക് ഉണ്ടാക്കാനാണ് എന്തെങ്കിലും കൊടുക്കുക അവിടെ. ഇതൊന്നുമില്ലാത്ത ആൾക്കാർ വല്ലതും കൊടുത്തിട്ട് കാര്യമുണ്ട് കേട്ടേ. അപ്പുവാണ് ഇവിടുത്തെ എല്ലാ കാർഷിക പ്രവൃത്തികളിലും നമ്മളെ സഹായിക്കുന്നത്. അപ്പുവാണ് അപ്പു എല്ലാത്തരം പണികളിലും മിടുക്കനാണ്. പുല്ല് വെട്ടുക, തെങ്ങ് കയറുക, വൃക്ഷങ്ങളിലെ ചോലകളൊക്കെ ഇറക്കുക, ഇങ്ങനെ എല്ലാ പണികളും, നെൽകൃഷി ഉൾപ്പെടെ എല്ലാത്തിലും അപ്പുവാണ് നമ്മുടെ സഹായി. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. TDC ഒരുക്കുന്ന മുത്തും പവിഴും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കല്ലൂർക്കാട് പഞ്ചായത്തിലെ 13-ാം വാർഡിൽ
പുഴഞ്ചാരി വാസു രാധ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഇളയ മകനായ അപ്പു എന്ന ഓമനെ പേര് വിളിക്കുന്ന ദിലീപ് വാസുവിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതനാണ് ഈ നാട്ടിലും ഈ വാർഡിലും അപ്പു എന്ന ഓമനെ പേരിൽ എല്ലാവർക്കും എല്ലാ യുവജനങ്ങളുടെയും മനസ്സിലെ ഹരമായി തീർന്ന അപ്പുവിൻ്റെ ചില വിശേഷങ്ങളിലേക്കും നമുക്കൊന്ന് പോകാം. നമസ്കാരം. നമസ്കാരം. ദിലീപ് വാസു, TDC ഒരുക്കുന്ന മുത്തം പപ്പഴം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. താങ്ക് യു. ദിലീപിൻ്റെ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും TDCയെ പോലെ അറിയാൻ നമ്മുടെ പ്രേക്ഷകരും സജ്ജരായിട്ടിരിക്കുകയാണ്. ദിലീപ് വാസുവിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ അച്ഛൻ, അമ്മ, ഏറ്റവും മൂത്തത് ചേച്ചി, രണ്ടാമത് ചേട്ടൻ, മൂന്നാമത്തെ ഏറ്റവും ഇളയ ആളാണ് ഞാൻ. ഇവരെല്ലാവരും വിവാഹം കഴിച്ചു? എല്ലാവരും കല്യാണം കഴിച്ചു, സുഖമായിട്ട് ജീവിക്കണം. വീട്ടിൽ ദിലീപും അച്ഛനും അമ്മയും? ആ, ദിലീപ് വൈഫ്. വിവാഹിതനാണ്? ആ, വിവാഹിതനാണ്. വിവാഹിതനാന്ന് പറഞ്ഞല്ലോ, ഭാര്യയുടെ പേര്, ഭാര്യയെ എന്ത് ഏതുവരെ പഠിച്ചു, ഇപ്പം നിലവിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ, എന്താ ഭാര്യയുടെ വീട്ടു വിശേഷങ്ങൾ? ഭാര്യയുടെ പേര് നിഷ ദിലീപ്, തൊടുപുഴയിൽനിന്നാണ് വിവാഹം കഴിച്ചാണ്. അവള് ഡിഗ്രി ചെയ്തു, ഹനുമാനിൽ തന്നെ ഡിഗ്രി ചെയ്തു, പിന്നെ കമ്പ്യൂട്ടർ ബി എഡ് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പ്രീ പ്രൈമറി ബി എഡ് ഉണ്ട്, പ്രീ പ്രൈമറിക്ക് മാത്രമായിട്ട് അത് പഠിപ്പിച്ചു. ഇപ്പോൾ ബസ്സിലകത്ത് സ്കൂളിൽ ജോലിയാണ്. അറേഞ്ച്മെൻ്റ് മാരേജ് ആയിരുന്നു? അത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. മക്കളുണ്ടോ? രണ്ട് പേര്. ആണോ പെണ്ണോ? ആണും പെണ്ണും. പേരെന്നെ? ഒരാൾക്കുള്ള പേര് ഭദ്ര, പെണ്ണിൻ്റെ പേര് ഭദ്ര, ചെറുക്കൻ്റെ പേര് വസുദേവ്. ഭദ്രയും വാസുദേവ്. അവര് സ്കൂളിൽ പോയാലും അംഗൻവാടി പോയോ? ആ, അംഗൻവാടിയിൽ അമ്മയുടെ കൂടെ അംഗൻവാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ അംഗൻവാടി പോകണോ? അമ്മ വഴിയഞ്ചിറ അംഗൻവാടിയിലെ ഹെൽപ്പറായിട്ട് ജോലി വെക്കണം. ജോലി. അപ്പോൾ അമ്മ രാവിലെ പോകുമ്പോൾ കൊണ്ടുപോകും? കൊണ്ടുപോകും. ദിലീപിൻ്റെ വിദ്യാഭ്യാസം എത്രത്തോളം ഉണ്ട്? അത് എവിടെയൊക്കെയാണ് വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്? LP എല്ലാം പഠിച്ചത് കല്ലൂർക്കാട് തന്നെ. കല്ലൂർക്കാട് സെൻ്റ് ജോസഫിലാണ്. LP തൊട്ട് 10 വരെ പഠിച്ചു. ഒന്ന് മുതൽ 10 വരെ പഠിച്ച് കല്ലൂർക്കാടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്ലസ് ടു ചെയ്ത് MTM ആണ്. MTM HSS പാമ്പാക്കുടയിലാണ് ചെയ്ത്. ഹയർ സെക്കൻഡറി. ആ, അവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞ് നേരെ പിന്നെ IT ആയിരുന്നു. പ്ലംബിങ് വയറിങ് പഠിച്ചു. അത് ഒരു വർഷം കോഴ്സ് ആയിരുന്നു. ഒരു വർഷം കോഴ്സ് കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞിട്ട് രണ്ടാമത് ആ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഡിഗ്രിക്ക് ന്യൂമാനിൽ ഡിഗ്രി എടുത്തു. ആ, അപ്പം ITA പഠിച്ചു, ഡിഗ്രി എടുത്തു. ആ, ഡിഗ്രി എടുത്തു. ITA നമ്മുടെ ദിലീപ് വാസു വിദ്യാഭ്യാസത്തിന് ഒട്ടും പിന്നിലല്ല. ഡിഗ്രി വരെ പഠിച്ചു, ITA കോഴ്സും എടുത്തു, ഒരു വർഷത്തെ 1 ഇയർ കോഴ്സ് പഠിച്ചു, അതും പാസ്സായി. അതിനുശേഷമാണ് നമ്മുടെ ഈ വക ജോലികളിലേക്കെല്ലാം, ആളുകൾ ഉപേക്ഷിക്കപ്പെട്ട ജോലികളിലേക്കെല്ലാം പ്രവേശിച്ച്. എന്താണ് ഇത്രയേറെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ദിലീപ് ഈ തൊഴിലുകളെല്ലാം സ്നേഹപൂർവ്വം അല്ലെങ്കിൽ സന്തോഷത്തോടെ ചെയ്യാൻ പ്രേരിപ്പിച്ച കാര്യം എന്താ? നമുക്ക് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ നമ്മളൊരു ലൈഫിലൊരാളുണ്ടല്ലോ. കാരണം ഒരു വ്യക്തി, നമ്മളൊരു വ്യക്തിയെ കണ്ടല്ലേ നമ്മൾ പഠിക്കാൻ. ആ ലൈഫിൽ മൊത്തം എൻ്റെ അച്ഛൻ ഒരു 40 വർഷം കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും, അത്ര സ്നേഹമാണ് കൃഷിനെ. അത് പിന്നെ പുള്ളിയുടെ അത് കണ്ടാണ് ഞാനും വളർന്നത്. കണ്ടു വളർന്ന് കൃഷി, അല്ല കണ്ടം കൃഷി, മറ്റുള്ള സകല പരിപാടി, ഇപ്പം മരത്തെ കയറണാലായാലും ഒരു ഇതെല്ലാം പുള്ളി ചെയ്യുമായിരുന്നു. അതുകാരണം വെച്ചാൽ കടിഞ്ചായ കുടിച്ചാണ് ഞങ്ങളെ വളർത്തിയത്. പിന്നെ ഞാൻ ജോലിക്ക് പോകാത്തന്നെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല സ്ഥലത്തും ചെന്നായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒന്നെങ്കിൽ 15 രൂപ അല്ലെങ്കിൽ 10 രൂപ സാലറി ഉള്ളൂ. നമ്മൾ രാവിലെ ഇൻഷർട്ട് ചെയ്തിട്ട് പാനും കയറ്റിയിട്ട് ഒരു ഷൂ എടുത്തിട്ട് ഞാൻ ഗമ കാണിക്കാമെന്നുള്ളൂ. മറ്റുള്ളവർ പുറത്ത് അവൻ്റെ വേദന അറിയാമല്ലോ. കാരണം അവരെ ഫരിക്കാനും എല്ലാം വേറെ ആൾക്കാരുണ്ട്. അവനും എപ്പോഴും ടെൻഷനായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തിൽ പണി ചെയ്ത് തന്നെ 1500 എങ്ങനെ പോയാലും ഒരു ദിവസം നമ്മൾ 2000-2500 നമ്മൾ ഓൾറെഡി പണിയുണ്ട്. ഒരു ടെൻഷൻ? ആ, ഒരു ടെൻഷനുമില്ല. നാളെ പണിയാൻ ചെന്നില്ലേ, ആരും നമ്മളോട് ചോദിക്കില്ല. പക്ഷേ സാധാ ഒരു ജോലിക്ക് പോകണവനാണ്, നാളെ ചെന്നില്ലെങ്കിൽ അവനോട് കാരണം കാണിക്കണം. പിന്നെ അവൻ്റെ ആ ഓഫീസറുടെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ അവർക്കടെ തെറി മൊത്തം ഇവർ കേൾക്കേണ്ടി വരും. നമ്മളെ ഫലിക്കാൻ ആരുമില്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നത്. മറ്റുള്ളവരല്ല നമ്മളെ ലൈഫ് നിയന്ത്രിക്കുന്നത്. അതാണ് ഈ മേഖലയിലേക്ക് ഞാൻ കടന്നു വന്നത്. പിന്നെ ഇപ്പോഴുള്ള പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫ്രീക്കന്മാരാണ്. ആർക്കും പണിയാൻ പറ്റില്ല. നമ്മൾ ചെറുപ്പം തൊട്ടേ പണി കണ്ടുപിടിച്ചാൽ നമുക്ക് നമ്മൾ മണ്ണിനെ സ്നേഹിച്ചാൽ മണ്ണ് നമുക്ക് പൊന്നു തരും. അതാണ് ആ, അതുകൊണ്ടാണ് നമ്മൾ ഈ മേഖലയിലേക്ക് ഇറങ്ങിയത്. ഞാൻ പറഞ്ഞല്ലേ, നമ്മുടെ ഇതാ റോൾ മോഡൽ എൻ്റെ അച്ഛനാണ്. നമ്മൾ അച്ഛനിട്ടിട്ട് ഒരു കാരണവശാലും പോകില്ല. കാരണം എല്ലാ കൃഷിയും കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നമുക്കൊരു ഇതുണ്ടല്ലോ,
അതാണ് അച്ഛനാണ് സന്തോഷം സമാധാനം. പിന്നെ ഞാൻ എനിക്കിത് വരാനുള്ള ഞാൻ അടിമാലി എനിക്ക് കടയും ഫ്രൂട്ട്സ് കടയും ഉണ്ടായിരുന്നു, തട്ടുകട ഉണ്ടായിരുന്നു. ഞാൻ എനിക്കിത് ഒരു നമ്മുടെ ജീവിതം ലൈഫ് മാറ്റിവിട്ട ഒരു വേറെ ചേട്ടനാണ്, ഒരു ഇക്കയാണ് ഞാൻ. ആ ഇക്കനെ ഞാൻ ഇന്നുവരെ ജീവിതത്തിൽ ലൈഫിൽ ഇന്നുവരെ പിന്നെ കണ്ടിട്ടില്ല. ഒരു ദിവസം അടിമാലി ഞാൻ ബസ് കയറിയപ്പോൾ എന്നോട് ആ ഇക്ക പറഞ്ഞ ഒരൊറ്റ ഒരു ഒരു വാക്കുണ്ട്, ഞങ്ങൾ സംസാരിച്ചു നിങ്ങൾക്ക് കള്ളപ്പണം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പൈസ ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ ആ ഇക്കയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇക്ക എന്നോട് ഒരു ഒറ്റ ഡയലോഗ് പറഞ്ഞു, എന്നോട് പറഞ്ഞ ഒരു എൻ്റെ ജീവൻ വഴി മൊത്തം മാറ്റിയിട്ട് ആ ഇക്ക കേട്ടോ. അങ്ങനെയല്ല നമ്മൾ പറഞ്ഞെന്നുള്ളൂ, ഇപ്പോഴും ഞാൻ ആ ചേട്ടനെ ഓർക്കുന്നുണ്ട്. ആ പുള്ളിയുടെ പേരൊക്കെ ചോദിക്കാൻ പറഞ്ഞു, പക്ഷേ ഞാൻ ആ കാണാൻ പറ്റാറില്ല. അന്ന് ബസ്സയിൽ വെച്ച് കഴിഞ്ഞ പുള്ളി പുള്ളി എന്നോട് ഒറ്റ വാക്ക് പറഞ്ഞോളൂ, നമ്മുടെ കുട്ടികളും നിങ്ങളുടെ കുട്ടികളും മുസ്ലിംസ് അങ്ങനെ നീ പറഞ്ഞ വർഗീയത് പറയണല്ലോ കേട്ടോ, നിങ്ങളുടെ കുട്ടികളും നമ്മുടെ കുട്ടികളും രക്ഷപ്പെടില്ലാത്തതിൻ്റെ കേസാണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ കുട്ടി നടന്നു പോയാൽ ഒരു കുപ്പി കണ്ടാൽ, ഇക്ക എന്നോട് പറഞ്ഞ കേസാണ്, ഒരു കുപ്പി കണ്ടാൽ നമ്മുടെ നിങ്ങളുടെ പിള്ളേർ തന്നെയാണ് അത് തൊഴിച്ചു കളയും. അപ്പം ഞങ്ങളുടെ കുട്ടി അത് കഷ എടുത്ത് ആ കുപ്പി എടുത്ത് കഷത്തിൽ വയ്ക്കും, അവൻ പയ്യെ നടക്കും. രണ്ടാമത് നമ്മുടെ പിള്ളേർ ഒരു കുപ്പി ഉണ്ടാകാനാണ്, ഒന്നേ തലക്കിടിച്ച് പൊട്ടിക്കാൻ നോക്കുക അല്ലെങ്കിൽ കടിച്ചെങ്കിലും പൊട്ടിക്കുവാൻ, അവൻ ആ കുപ്പി എടുത്ത് വീണ്ടും കഷത്തിൽ വയ്ക്കും. നിങ്ങളുടെ കുട്ടി ചുമ്മാ തേര പാര വായും വിളിച്ച് അങ്ങ് പോകും, ഞങ്ങളുടെ പിള്ളേർ അപ്പുറമുള്ള കടയിൽ കൊണ്ട് കൊടുക്കും അവൻ രണ്ടും മേടിക്കുവാൻ. അപ്പോൾ സ്വന്തം നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും പണിയാണ് അത്ര സുഖമുണ്ടല്ലോ, ഒരു വേറെ എന്ത് ജോലിക്ക് നമുക്ക് കിട്ടില്ല. ജോലിക്ക് ഞാൻ പ്ലംബിങ്, ഞാൻ പോത്താനിക്കാട് ജിനീഷുണ്ട് എൻ്റെ കൂട്ടുകാരൻ കള്ളറുകാടിലെ, ജിനീഷിനൂടെ പ്ലംബിങ്ങിനും പോയായിരുന്നു ഞാൻ പോത്താനിക്കാട്. കുറേ നാൾ പണിക്ക് നിന്നു അവൻ്റെ കൂടെ കുറേ നേരം, എന്തിനാന്ന് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ ചെയ്യണം പണി ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം പക്കയായിരിക്കും. ആ ഒരൊറ്റ വാക്കാണ് ദിലീപിനെ തിരിച്ചു വിട്ട. എന്തൊക്കെ ജോലി ഇപ്പോൾ ദിലീപ് ചെയ്യും? ഞാൻ രാവിലെ ഇട്ട് തെങ്ങേ കയറും, തെങ്ങേ കയറാൻ വേണ്ടി തെങ്ങേ കയറാൻ പോകും. റബ്ബർ വെട്ട്, റബ്ബർ വെട്ട്, കണ്ടം കൃഷി, മഞ്ഞൾ കൃഷി, എല്ലാ കൃഷികളും എന്ന് വേണ്ട എല്ലാ പരിപാടി, ആ പശുവളത്തിൽ ആട് എല്ലാ പരിപാടിയും ഉണ്ട്. ചുരുക്കം ചെയ്യില്ലാത്ത ഒരു ജോലി, ഒരു ജോലിയില്ല. ഇതിനെല്ലാം സമയം തികയാറുണ്ടോ? സമയം കുറേ ആൾക്കാർ പരാതിയാണ്, നമ്മൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടാറില്ല. നമ്മുടെ ഇവിടുത്തെ പണി കുറേ കഴിഞ്ഞിട്ടുണ്ട് അവിടെ ചെല്ലാം. അപ്പോൾ കുറേ പേര് ഇപ്പോൾ കള്ളറുകടയിലും ജസ്റ്റ് ആയാലും ഒരാളാ രണ്ട് തെങ്ങുള്ളൂ, ഒന്ന് കയറി വാട, കയറി ഇടാൻ വാടാമെന്ന് വിളിച്ചു കഴിഞ്ഞാൽ പറയും ചേട്ടാ നാളത്തേക്ക് ഒരാട്ടമെന്ന് പറയും നമ്മൾ. അപ്പോൾ അവർക്ക് നമ്മൾ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവിടെ ചെല്ലണം. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളൂ, ഓടി എത്താൻ വരെ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയേറം വിദ്യാഭ്യാസ മേഖലകളിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും ദിലീപ് ഒത്തിരി ഐറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഞാനിങ്ങനെ കേട്ടു, കേട്ടതല്ല, നമ്മൾ ഒരു നാട്ടുകാരായിട്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ മേഖലയിൽ വരുമ്പോൾ ഒരുപാട് കൂട്ടുകാരുണ്ട്, പല ജോലി മേഖലകളിലുണ്ട്, വിദേശത്തും സ്വദേശത്തൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. ഇവരുടെയൊക്കെ സപ്പോർട്ടും അല്ലെങ്കിൽ മറ്റു കൂട്ടുകാരുടെയൊക്കെ പിന്തുണ എത്രത്തോളം ഉണ്ട്? എനിക്ക് എം ടി എമ്മിൽ പഠിച്ചതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമ്മുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ ആർമിയിലാണ്, അവൻ ആർമിയിലുള്ള കൂട്ടുകാരനാണ് സഞ്ജു എന്ന് പറയും. അവൻ ആർമിയിലാണ്, ആർമിയിൽ അവൻ എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. ഇപ്പോഴും ഞങ്ങളെ പ്ലസ് ടു കാലഘട്ടത്തിലെ കൂട്ടുകാരന്മാർ എപ്പോഴും അതുപോലെ തന്നെയാണ്. അതുപോലെ നമ്മൾ സഞ്ജു കുറേ കൂട്ടുകാർ, അമ്മര് പറയടാ അത് സ്വന്തം, അത് നിൻ്റെ ഇഷ്ടമല്ലേ, നിൻ്റെ മേലെ നീ തിരിഞ്ഞെടുത്തു. അതിന് ഇപ്പോൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കും പിള്ളേർക്കൊക്കെ നമ്മളൊരു തെങ്ങേ കയറുമ്പോൾ നാണക്കേടാ, നമ്മൾ നാണിക്കേണ്ട കാര്യമില്ല. അത് അമ്മര് പറയും, എന്തിനാ പൈസ കിട്ടിയിട്ടല്ലേ പണിയണേ, ചുമ്മയല്ലല്ലോ. നമ്മൾ നാണം മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്ത് മേഖലയിലേക്കും നടക്കും, എല്ലാവർക്കും നാണമാണ്. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെങ്ങനെയാണ്, അയ്യോ അങ്ങനെയാണ്. ഞാൻ തെങ്ങ് കയറാൻ വേണ്ടി പള്ളി തന്നെ തെങ്ങ് കയറാൻ പോകുമ്പേ, കഴിഞ്ഞ സ്കൂളിലായിരുന്നു നമ്മൾ തെങ്ങ് കയറാൻ പോയത്. ഞാൻ തെങ്ങ് കയറാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരെല്ലാവരും ഉണ്ട്, അവരെല്ലാവരും അവരെ കണ്ടു. നമ്മുടെ ഇവിടുത്തെ പിള്ളേർ, നമ്മുടെ അയൽക്കത്തെ കുറേ അങ്ങനെയല്ല കുറച്ച് പിള്ളേരില്ലേ, അവർ പറയണതെന്ന് വെച്ചാൽ അവർക്കൊരു കുറച്ചൊരു വിലയാണ് നമ്മൾ തേങ്ങ അണഞ്ഞത്. നമുക്കൊരു കുറച്ചിലും തോന്നില്ല, കാരണം 10 മണി വരെ പണിത് കഴിഞ്ഞാൽ 10 മണി വരെ നമ്മൾ എന്നായാലും 10-20 തേങ്ങ കയറും, 1200 1300 പണിയാണ് ഈ റബ്ബർ വെട്ടെല്ലാം കഴിഞ്ഞിട്ട്. കുടുംബ ചിലവെല്ലാം അതിനകത്ത് കഴിഞ്ഞ് പോകുള്ളൂ. രണ്ട് മെഷീൻ അതിന് നാണിക്കേണ്ട ഒരു ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരന്മാർ അതുപോലെ സപ്പോർട്ട് നമുക്ക്. കർഷകനാണല്ലോ ഇപ്പോഴത്തെ ഹീറോ, ഡൽഹിയിൽ നടക്കുന്ന സമര പരിപാടികളാണ് വെച്ച് നോക്കുമ്പോൾ ദിലീപ്വാസി തിരഞ്ഞെടുത്ത മേഖല എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് ചുരുക്കം അല്ലേ, നല്ല പിന്തുണയുണ്ട് ദിലീപ്. ഈ കാർഷിക മേഖലയിൽ മഞ്ഞൾ കൃഷിയുണ്ട്, അതുപോലെ തന്നെ നെൽപ്പാടം കൃഷിയുണ്ട്, ഇവയൊക്കെ ചെയ്യണതിൽ പലരും നഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ദിലീപിൻ്റെ അഭിപ്രായം എന്താ അതിനെക്കുറിച്ച്? ഇപ്പോൾ നമ്മൾ നെൽകൃഷി ചെയ്യണത് നഷ്ടവും അതിനകത്ത് നമ്മൾ നഷ്ടവും ലാഭവും നോക്കണ്ട. ഇപ്പം നിങ്ങൾ കടയിൽ നിന്ന് ഒരു അരി മേടിക്കുന്നുണ്ട്, ഒരു കടയിൽ നിന്ന് അരി മേടിക്കണമെങ്കിൽ ഒരു ശരാശരി മലയാളി 500 രൂപയ്ക്ക് പെടുന്ന 500 ഒരു വീട്ടിലേക്ക് എങ്ങനെ പോയാലും 10 കിലോ അരി ഒരാഴ്ച തയ്യോ, ഒരു വീട്ടിലേക്ക് ഒരു 10 കിലോ അരി മേടിച്ച് നമുക്ക് തയ്യോ, അല്ലെങ്കിൽ റേഷൻ കടയിൽ നമുക്ക് അരി കിട്ടിയിട്ട് തയ്യോ. കാരണം വിഷം, എന്തിനും നമ്മളെ മക്കളെ കൊണ്ട് വിഷം തീറ്റിപ്പിക്കണേ. വിഷം നമ്മൾ ഒരു 5 സെൻറ്റ് സ്ഥലത്ത് പോലോ ഒരേക്കർ സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 2 വർഷത്തേക്ക് അരി നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് എൻ്റെ ഒരു എനിക്കിപ്പോൾ 30 വയസ്സായി, ഒരു 30-40 വർഷമായി ഞങ്ങൾ അരി മേടിച്ചിട്ട്. അത്രയ്ക്ക് ഇല്ലെങ്കിൽ മാത്രമാണ്, അതും റേഷൻ കടയിൽ പോയിട്ട് മേടിക്കുള്ളൂ. ഞാൻ അതും കൊണ്ടും പറഞ്ഞത് റേഷൻ കടയിൽ പോയാണ് നമ്മൾ അരി മേടിക്കുള്ളൂ, അല്ലാണ്ട് നമ്മൾ ഇത്ര ഒരു 40 വർഷത്തിൻ്റെ കാലത്തിനിടയ്ക്ക് ഞങ്ങൾ
അരി മേടിക്കുന്ന അവസ്ഥ വന്നല്ല. പിന്നെ എടുക്കുന്നത് പിന്നെ ഒരു കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരു എൻ്റെ ഒരു മനസ്സ് പറഞ്ഞ ഒരു സ്ഥിതി ഞാൻ കണ്ടാണ്. ഇപ്പോൾ നമുക്ക് കൊറോണ വന്നു, മറ്റേ വെള്ളപ്പൊക്കം വന്നു, എല്ലാവരും അരിക്ക് വേണ്ടി അടിയായിരുന്നു, അരി മേടിക്കാൻ ഓടുന്നു, ആൾക്കാർ നെട്ടോട്ട് ഓടാൻ അരി മേടിക്കാൻ വേണ്ടി മാത്രം. ആ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ പ്രളയം വന്നാലും നമ്മുടെ വീട്ടിൽ ഇവിടെ നിന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ ഫ്രണ്ടിലേക്ക് അരി ആർക്കും കിട്ടിയില്ലെങ്കിലും കൊണ്ടാനുള്ള അരി നമുക്ക് രണ്ട് വർഷമുള്ള അരി നമുക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു കുഴപ്പമില്ല, നമ്മൾ പുഴുങ്ങി ഉണങ്ങി എടുത്ത് വയ്ക്കുകയാണ്. ആവശ്യത്തിനനുസരണം നമ്മൾ കുത്തിച്ചുകൊണ്ട് വന്ന് കഞ്ഞി കുടിക്കണം. അപ്പോൾ നമുക്ക് വിഷരഹിതമായ എല്ലാം നമുക്ക് വിഷം ഒരു വിഷസാധനം നമ്മൾ കഴിക്കണമെന്ന നിലവിൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം. നല്ല കഞ്ഞോളം കുടിക്കാം, അത് തന്നെ. അപ്പോൾ ഇത് നഷ്ടലാഭം ആ മേഖലകളിൽ ചിന്തിക്കേണ്ടതില്ല, ഇല്ല നമുക്ക് വിഷരഹിതമായ ആഹാരം കഴിക്കാം എന്നുള്ളതാണ്. നമ്മുടെ വരും തലമുറയ്ക്കായാലും നമ്മുടെ പിള്ളേർക്കായാലും എങ്കിലും പറഞ്ഞു തുടങ്ങും, കടയിൽ നിന്ന് അരി മേടിച്ച് ഒരു ജസ്റ്റ് നമ്മൾ ഒരു കിലോ അരി മേടിച്ച് ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രത്തിൻ്റെ നല്ല അലുമിനിയം പാത്രം, ഞാൻ ഇത് പറഞ്ഞല്ലോ, നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, ഈ മുകളിലൊരു കൂട്ടുകാരനുണ്ട്, അവൻ അരി മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് കഴുകി കഴുകി കഴിയുമ്പോൾ മറ്റേ നല്ല സ്റ്റീലിൻ്റെ പാത്രം ഒരു മെഴുക് പോലെയാണ് വിഷം. ആ വിഷമല്ല, അത് ഓയിലൊക്കെ ഒഴിച്ച് കെമിക്കലൊക്കെ ഒഴിച്ചാണ് അത്. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞല്ല, നിങ്ങൾ ആരും ആണെങ്കിലും അരി മേടിച്ചിട്ട് കൊണ്ടേ കടയിൽ നിന്ന് മേടിക്കണത് അങ്ങനെ കുറേ റേസുകൾ കുറേ കാര്യങ്ങളില്ലേ, നമ്മൾ ആ അരി നിങ്ങൾ മേടിച്ചിട്ട് സ്റ്റീൽ നല്ല സ്റ്റീൽ പാത്രത്തിൽ നിന്ന് കഴുകി നോക്ക്, അപ്പം അറിയാം അതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് വടിച്ചെടുക്കാൻ കിട്ടും ഒരു കൊട്ട മെഴുകു പോലെ സംഭവം. ദിലീപ് പറഞ്ഞതുപോലെ തന്നെയാണ്, കൃഷി ലാഭം നഷ്ടമല്ല ചിന്തിക്കേണ്ടത്, നമുക്ക് വിഷരഹിതമായ നല്ലൊരു ആഹാരം കഴിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇത് തുടർന്നും മറ്റൊരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ജോലിയിലേക്ക് തിരിച്ചു പോകാനുള്ള താല്പര്യമോ അങ്ങനെ ചിന്ത വല്ലതും ഉണ്ടോ? അങ്ങനെ ഒരു താല്പര്യമില്ല, നമ്മൾ മരണം വരെ ഉള്ളത് വികസിപ്പിച്ചെടുക്കുന്നു. ഇപ്പം ഇടയ്ക്ക് തട്ടുകട ഉണ്ടായിരുന്നു അല്ലേ, നമ്മുടെ കലൂർക്കാട് തന്നെ തട്ടുകട എന്തോ ലാഭമായിട്ടാണ് ഉണ്ടായിരുന്നു, അതേ ലാഭം ഇല്ലാന്നിട്ടാണ് നിർത്താൻ കാരണം. തട്ടുകട ലാഭമായിരുന്നു, എല്ലാമായിരുന്നു. എനിക്ക് രണ്ട് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് കുട്ടികളുണ്ട്. നമ്മളൊരു ബിസിനസ് എടുക്കുമ്പോൾ നമുക്കത് മറ്റുള്ളൊരാളെ ഏൽപ്പിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ വന്ന് നിൽക്കണം, ചേട്ടൻ്റെ ജോലിയുള്ള കാരണം, ചേട്ടൻ എന്തെങ്കിലും കയറണം, ചേട്ടൻ ജോലിയുള്ള കാരണം ആരും വന്ന് നിൽക്കാല്ല, ഞാൻ തന്നെ വേണം. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖമായി കഴിയുമ്പോൾ ഒന്ന് കൊണ്ടാനായാലും നമ്മൾ തട്ടുകട അടച്ചിടേണ്ടി വരും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുള്ളതാണ് നിലവിൽ തട്ടുകട നിർത്തിയത്. പിന്നെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കം, എൻ്റെ പ്രായത്തിനനുസരിച്ച് ഉറക്കം നമുക്ക് ഏറ്റവും കണ്ടിന്യൂസ് ചുമ്മാ ഉറങ്ങ ഉളച്ചിരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം അസുഖങ്ങൾ എല്ലാവർക്കും അറിയാലോ, ഉറക്കം മെയിനായിട്ടുള്ള സംഭവമാണ്. അപ്പം നമ്മളങ്ങനെ, പിന്നെ ഞാൻ ഇപ്പോൾ ഒരു 10-600 റബ്ബർ അടുത്തുണ്ട്, മരമുണ്ട്, വെട്ടുണ്ട്. അതുപോലെ എല്ലാം കൂടെ കൂടുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഓടാൻ പറ്റില്ല. നമ്മളീ ഒരു മനുഷ്യനല്ല, ചെറിയ മനുഷ്യനാണ്, നമ്മളെ പറ്റണമല്ല പഴയല്ലേ ചുമക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നഷ്ടം കൊണ്ടല്ല നിർത്തിയത്, എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ടാണ് നിർത്തിയത്. ഓക്കെ, ഈ എപ്പോൾ തുടങ്ങും ദിലീപിൻ്റെ ജോലികൾ? രാവിലെ രാവിലെ ഒരു 5 മണിയാകുമ്പോൾ നമ്മൾ എണീക്കും, 5 മണിക്ക് എണീക്കും, അല്ലെങ്കിൽ 5:30 എങ്ങനെ പോയാലും ഒരു 6 മണി. ആ അല്ലെങ്കിൽ 5 മണി നമ്മൾ മസ്റ്റാണ്. 5 മണിയാകുമ്പോൾ എണീറ്റ് ലൈറ്റ് അത്യാവശ്യം റബ്ബറെല്ലാം വെട്ടിയിട്ട് പാലെടുക്കാൻ അച്ഛനുണ്ട് സഹായിക്കാൻ, പിന്നെ വൈഫ് സഹായിക്കും, അവൾ ചെറിയ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാം ചെയ്ത് വരുമ്പം വീട്ടിൽ വരുമ്പോൾ വൈകിട്ട് സമയം എത്രയാകും? എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേനും പരിപാടി തീരാല്ലോ, എന്തോരം മണിയെടുത്താലും തീരില്ല, എങ്ങനെ പോയാലും ഒരു 6 മണി. പിന്നെ നമ്മൾ ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളുമായിട്ട് ചിലവഴിക്കാനൊക്കെ സമയം കണ്ടെത്തും, എല്ലാത്തിനും സമയമുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പമില്ല, സന്തോഷം. സമയം തികയില്ല എങ്കിൽ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾക്കെല്ലാം സമയം ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്. ഇന്നത്തെ തലമുറ ദിലീപിനെ കണ്ടുപിടിക്കേണ്ടത് സത്യം തന്നെ ആയ കാര്യമാണ്. എന്താണ് ഇന്നത്തെ യുവജനങ്ങളോട് അല്ലെങ്കിൽ യുവാക്കളോട് ദിലീപിന് പറയാനുള്ളത്, ഒന്ന് പറയാമോ? ഇന്നത്തെ തലമുറ എല്ലാവരും ഒരു ചീനിയായാലും വീടിൻ്റെ ഫ്രണ്ടിൽ നട്ട് രാവിലെ എണീക്കുമ്പോൾ ശകലം വെള്ളം അതിനൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളൊരു ജീവനാണ് ആ മണ്ണിൽ നമ്മൾ ചെയ്യണത്. ഒരു വിത്തും ഏത് വിത്തായാലും മണ്ണിലിറന്ന ഏത് വിത്തിനായാലും അതിനൊരു ജീവനുണ്ട്. ആ ജീവൻ നമ്മൾ അതിൻ്റെ ഒരു സന്തോഷം എന്നും നമ്മൾ ഒരു തുള്ളി വെള്ളം ജലം ഒഴിച്ചാൽ മതി, അത് രാവിലെ കാണുമ്പോൾ അതിനൊരു നമുക്കൊരു മനസ്സിനൊരു കുളിർമ. പിന്നെ നമുക്ക് വിഷരഹിതമായ എല്ലാ സംഭവവും ചെറിയ ചെറിയ ഒരു ചീനിയിൽ നിന്ന് നിങ്ങൾ തുടങ്ങുക. അപ്പോൾ നമുക്കുണ്ടല്ലോ അത്യാവശ്യം വിഷരഹിതമായ എല്ലാ സംഭവവും നമുക്ക് കഴിച്ച് സുഖമായിട്ട് എല്ലാവർക്കും ഒരസുഖമില്ലാതെ വീട്ടിൽ ഇപ്പോഴത്തെ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങളെയൊക്കെ നമുക്ക് തുരത്തി അതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുള്ളതെന്നറിയാം. പക്ഷേ ഈ വിഷം കഴിക്കുന്നതോടുകൂടിയാണ് നമുക്ക് ഇപ്പോഴും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ തന്നെ. അപ്പോൾ നമ്മുടെ തലമുറ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വന്നത് വന്നു, ഒന്നേന്ന് തുടങ്ങണം, മണ്ണിനെ സ്നേഹിക്കണം, മണ്ണാണ് നമ്മുടെ എല്ലാം, ഭൂമിയാണ് ദൈവം, ദൈവത്തെ രാവിലത്തെ ഒന്ന് തൊട്ട് വന്ദിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയുമില്ല, അച്ഛനമ്മയും കഴിഞ്ഞാൽ പിന്നെ ഭൂമിയും നമ്മളൊന്ന് വണങ്ങണം. ഭൂമി വണങ്ങിയാൽ നമുക്ക് ജീവിതാവസാനം വരെ ഭൂമി നമ്മളെ കൈവിടില്ല. അതാണ്
എനിക്ക് വരും തലമുറയോട് പറയാനുള്ളത്. അതുപോലെ നിങ്ങളുടെ സമയങ്ങളൊന്നും പാഴാക്കി കളയരുത്. കൂട്ടുകൂടി കൂട്ടുകൂടിക്കോ അങ്ങനെ ഇപ്പോഴത്തെ തലമുറ ആദ്യം തന്നെ നിങ്ങൾ മാറ്റി വയ്ക്കേണ്ടത് മൊബൈൽ ഫോണുകളാണ്. ആ അത് ആദ്യം തന്നെ കുറച്ച് ഒരു ഒരു 10 മിനിറ്റ് സമയം അത് മാറ്റി വെച്ചാൽ നിങ്ങളുടെ ലൈഫ് ആനന്ദകരമായിരിക്കും. അത്രേ ഉള്ളൂ വരും തലമുറയോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ കൃഷി ചെയ്യുക എല്ലാവരും. ഇപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുടെ TDC എന്ന പ്രോഗ്രാമിൽ ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ? ആ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മുത്തും പവിഴു എന്ന പ്രോഗ്രാം തുടങ്ങി ഇതുപോലെയുള്ള ഒത്തിരി മുത്തും പവിഴുത്തെ തേടി ഇറങ്ങിയതാണ് ഞങ്ങൾ. അപ്പോൾ ദിലീപിൻ്റെ ഈ തിരക്കേറിയ ജീവിതത്തിലെല്ലാം ഞങ്ങളോടൊപ്പം ഈ സമയങ്ങളെല്ലാം ചെലവഴിച്ചതിന് വളരെയേറെ നന്ദി പറയുന്നു. ഒപ്പം തുടർന്നും ഞങ്ങളുടെ പ്രോഗ്രാമെല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ തിരക്കേറിയ ജീവിതത്തിനെല്ലാം നമ്മളോടൊപ്പം സമയം ചെലവഴിച്ച ദിലീപ് വാസുവിനോട് TDC ഈ യൂട്യൂബ് ചാനലിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.